ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു തേൻമിഠായിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിന് ഞാൻ രാവിലെ ചുട്ട ദോശമാവ് ഉണ്ടായിരുന്നു ബാലൻസ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കുറച്ച് സമയം ഇരുന്നപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇതിന് പ്രത്യേകമായിട്ട് നമ്മൾ കൂട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് അല്പം കളറ് ചേർക്കണം. ഞാൻ ജെൽ കളറാണ് ചേർത്തിട്ടുള്ളത്. നമ്മൾ കേക്കിലൊക്കെ ഒഴിക്കണ ജെൽ കളറാണ്. ഞാൻ ഓറഞ്ച് കളറാണ് ചേർത്തത്. ഒരു 4 തുള്ളി ഞാൻ ഇതിലേക്ക് ഉറ്റിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ഉപ്പോ അല്ലെങ്കിൽ അപ്പസോഡയോ ഈസ്റ്റോ ഒന്നും ചേർക്കണ്ട. അതെല്ലാം ചേർത്തല്ലേ നമ്മൾ ദോശമാവ് റെഡിയാക്കുക. പിന്നീട് അതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കളറൊക്കെ ഒഴിച്ച മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. അതിൻ്റെ മുമ്പായിട്ട് നമുക്ക് പഞ്ചസാര പാവ് റെഡിയാക്കണം. ഞാനൊരു കപ്പ് പഞ്ചസാരയും 1 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുള്ളത്. ഇത് നന്നായിട്ട് അടുപ്പത്ത് വെച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഞാൻ നൂല് പരുവൊന്നും ആക്കിയിട്ടില്ല. നൂല് പരുവാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 4 ഏലക്കായ കുത്തിയിട്ടിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു ഇതിലാണ് ഞാൻ റെഡിയാക്കിയത്. ഇനി ഇതൊന്ന് ഓഫാക്കാം. ഇനി ഞാനൊരു ചട്ടി ഇവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ദോശമാവ് അതിലേക്ക് അല്പം ഇങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കുക. അത് നമ്മൾ ഒഴിക്കുമ്പോൾ തന്നെ അത് നന്നായിട്ട് വീർത്ത് വരും. നല്ല തീയിൽ വേണം അത് ഒഴിച്ച് കൊടുക്കാൻ. എണ്ണ നല്ല ചൂടായിരിക്കണം, അല്ലെങ്കിൽ അതിങ്ങനെ എണ്ണ കുടിക്കും. അപ്പോൾ നല്ല ചൂട് കൊടുക്കുക തന്നെയാണ് നമ്മൾ ഈ മാവ് ഒഴിച്ച് കൊടുക്കാൻ. ഞാനൊരു കുണ്ടുള്ള ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഫ്രൈ പാനായിരുന്നു ഒന്നും കൂടി നല്ലതെന്ന് തോന്നുക. എന്നാൽ പിന്നെ ഇങ്ങനെ തമ്മിൽ ഒട്ടൂല. അപ്പം ഫ്രൈ പാനിൽ പൊരിക്കാൻ നോക്കുക. ഇനി ഇതിനൊന്നിനെ തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല വീർത്ത് നല്ല ഉഷാറിൽ വന്നിട്ടുണ്ട്. ഞാനൊരു പപ്പടക്കോല് വെച്ചിട്ട് ഇതിനെ ഓരോന്നിനും ഇങ്ങനെ വേറെടുത്തി എടുക്കുന്നുണ്ട്. അത് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരുപാട് മൊരിയിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് 1-2 ഭാഗം നമ്മൾക്കൊന്ന് മൊരിച്ചെടുത്താൽ മതി. എന്നാൽ തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇത് ഞാൻ കോരിയിട്ട് നമ്മുടെ പഞ്ചസാര പാവിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ചൂട് കൊടുക്കുക തന്നെ പഞ്ചസാര പാവിലേക്ക് ഇട്ട് കൊടുക്കണം. തണുത്താൽ അത് അതിലേക്ക് പിടിക്കൂല. അപ്പോൾ അതാ ആ ചൂട് കൊടുക്കുക അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് 2 ഭാഗം ഒന്നിങ്ങനെ ഇളക്കിയിട്ട് അപ്പോൾ തന്നെ നമുക്ക് കോരിയെടുക്കാം. കുറേ സമയം ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ അത് പഞ്ചസാര പാവ് അത് കുടിക്കും ചൂടോടെ ആയതുകൊണ്ട്. അതായത് നമ്മൾ ചൂട് കൊടുക്കുക അതിലിട്ടിട്ട് അത് കോരിങ്ങാണ്ടൊരു പ്ലേറ്റിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് പഞ്ചസാര പാവ് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് ഒരു കോട്ടിങ്ങിന് വേണ്ടി ഒരല്പം പഞ്ചസാര ഒന്നിങ്ങനെ മുക്കിയെടുക്കണം. അതേപോലെ എല്ലാം ഇതേപോലെ ചുട്ടെടുക്കാം. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്ക് കടയിൽ പോയി ഒന്നും വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യമില്ല. തേൻമിഠായി നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ദോശമാവ് ബാക്കിയുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തേൻമിഠായി ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ കളറില്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ടാലും മതി. മഞ്ഞ കളറിൻ്റെ തേൻമിഠായി ആയാലും കുഴപ്പമില്ല. കളറിലൊന്നും ഇപ്പോൾ അത്ര വലിയ കാര്യമില്ല. അപ്പോൾ അതാ ഞാനെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഉള്ളൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇന്ന് തേനിങ്ങനെ ഉറ്റും പോലെയാണ് ഉണ്ടോ. അതിൻ്റെ ഉള്ളിൽ നമ്മൾ പെട്ടെന്ന് തന്നെ കോരിയെടുത്തിട്ടും അതിൻ്റെ ഉള്ളിൽ ഈ പഞ്ചസാര പാവിൻ്റെ വെള്ളമുണ്ട്. അപ്പോൾ ഞാനിതാ പഞ്ചസാര കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതേപോലെ അതിലൊന്നിങ്ങനെ ഒന്ന് മുക്കിയെടുത്താൽ ഒരു സ്റ്റൈലുമാണ്. കുട്ടികൾക്കും തന്നെ നല്ല ഇഷ്ടമാവും ചെയ്യും. അപ്പോൾ എല്ലാം ഇതും ഞാൻ ഇതേപോലെ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് തേൻമിഠായി ഉണ്ടാക്കി നോക്കുക. അധികം പണിയൊന്നുമില്ല. നമ്മൾ മാവ് ബാക്കി വന്ന മാവ് കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ ഉഴുന്നൊക്കെ ചേർത്തുണ്ടാക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഈ ഒരു ഇതിൽ മാവ് ബാക്കി ഉണ്ടാകുമ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കണം. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു.